ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്നൊരു ഡേ ഇൻ മൈ ലൈഫ് ചെയ്താലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ ചെറുതായിട്ടൊരു വീഡിയോ എടുത്തത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ അടുത്തൊരു ബെല്ലൈക്കനും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കൊരു ഡേ ഇൻ മൈ ലൈഫ് ആയാലോ? അപ്പോൾ ചെറിയൊരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ഇവിടത്തേക്ക് ഞാൻ നിർത്തുവാണ്. നമ്മൾ ഒരു ദിവസം ചെയ്യുന്ന പണികളൊക്കെ വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂറിൽ നമ്മൾ വീഡിയോ ഇടേണ്ടി വരും. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.